ഇപ്പൊ പ്രഭുവിനെ കാണുന്നുണ്ടാവില്ല. ആ ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ ലിങ്ക് വന്നാ? ഹരേഷ്ണ ലിങ്ക് വന്നാ നമ്മളെ യൂട്യൂബിന്റെ? ഏതാ? ആ വന്നു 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 പ്രഭുജി. ലൈവ് അല്ലേ? ലൈവ് വന്നില്ല അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി, ദണ്ഡപ്രണാം. ഹരേഷ്ണ പ്രഭു, ഹരേഷ്ണ ഹരേഷ്ണ. ഞാൻ ലൈവ് ഒന്ന് ഇട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ ഹരേഷ്ണ ഹരേഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം